ഇരട്ട സംഖ്യ കാണാൻ പഠിച്ചാലോ? ഒന്നാമത്തെ ചോദ്യം നോക്കൂ. 78ാമത്തെ ഇരട്ട സംഖ്യ ഏത്? വളരെ ഈസിയാണ്. തന്നിട്ടുള്ള സംഖ്യയെ നമ്മൾ 2 കൊണ്ട് ഗുണിച്ചാൽ മാത്രം മതി, നമുക്കതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ നമുക്കിവിടെ 78 ഗുണിക്കണം 2 സമം 156 എന്ന് ആൻസർ കിട്ടും. നമുക്ക് തിരിച്ചുള്ളൊരു ചോദ്യം നോക്കിയാലോ? 78 എന്നത് എത്രാമത്തെ ഇരട്ട സംഖ്യയാണ്? അപ്പോൾ നമ്മൾ വളരെ ഈസിയാണ്. 78നെ നമ്മൾ 2 കൊണ്ട് ഹരിച്ചാൽ മതി. 78 ഹരിക്കണ 2 സമം 39. ഇതാണ് ഇതിൻ്റെ ആൻസർ. ഇനി നോക്കൂ, നമുക്ക് ഒറ്റ സംഖ്യ എങ്ങനെ കണ്ടെത്താൻ നോക്കാം. ഇവിടെ ചോദ്യം നോക്കൂ. 15ാമത്തെ ഒറ്റ സംഖ്യ ഏത്? 15ാമത്തെ ഒറ്റ സംഖ്യ കാണാൻ ആദ്യം 15 ഗുണിക്കണം 2, അതിനുശേഷം അതിൽ നിന്ന് 1 നമ്മൾ കുറയ്ക്കുക, സമം 15 × 2 30, കുറയ്ക്കണം 1 സമം 29. ഇതാണ് നമ്മുടെ ആൻസർ വരിക. ഇനി നമുക്കിതിൻ്റെ റിവേഴ്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കാം. എത്രാമത്തെ ഒറ്റ സംഖ്യയാണ് 199? അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് 199നോട് 1 കൂട്ടിയതിന് ശേഷം 2 കൊണ്ട് ഹരിക്കുക. അപ്പം 199 കൂട്ടണം 1 ബ്രാക്കറ്റ് വരുന്നുണ്ട്, 1 ഹരിക്കണം 2 സമം 200 ഹരിക്കണം 2 സമം 100 എന്ന് കിട്ടും. അപ്പോൾ 199 എന്നത് 100ാമത്തെ ഒറ്റ സംഖ്യയാണ്.